അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു. ലോക്സഭ ഇലക്ഷൻ ആയതുകൊണ്ട് തന്നെ രാഷ്ട്രീയ നേതാക്കളെല്ലാം വളരെയധികം തിരക്കിലാണ്. വോട്ടു പിടിക്കാനുള്ള നെട്ടോട്ടത്തിലാണ് രാഷ്ട്രീയ നേതാക്കളും അതുപോലെ സ്ഥാനാർത്ഥികളും എല്ലാം തന്നെ. എന്നാൽ മറ്റു മതങ്ങളെ ആക്ഷേപിച്ചും മറ്റു മതങ്ങൾക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചും വരെ വോട്ടു പിടിക്കാനുള്ള തന്ത്രങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മുസ്ലിമുകൾക്കെതിരെ ഇല്ലാകഥകൾ അടിച്ചിറക്കി വോട്ടു പിടിക്കാൻ സംഘപരിവാര ശക്തികളും ബി ജെ പിയും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചകളും നാം ദിനം പ്രതി കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയും അതുപോലെ തന്നെ ആഭ്യന്തരമന്ത്രിയും മറ്റു ബി ജെ പിയുടെ മുഖ്യമന്ത്രിമാരുമെല്ലാം തന്നെ ഇത്തരം പ്രസ്താവനകൾ ഇറക്കുന്നതും നമുക്ക് കാണാൻ സാധിക്കുന്നു. അത്തരത്തിൽ കഴിഞ്ഞ ദിവസം ഇലക്ഷൻ പരിപാടിക്ക് പട്നയിലെത്തിയതായിരുന്നു അമിത്ഷാ. എന്നാൽ അമിത്ഷയ്ക്ക് നേരിടേണ്ടി വന്നത് വലിയ ഒരു അപകടമായിരുന്നു. അതെ, അമിത്ഷാ പരിപാടി കഴിഞ്ഞ് തിരിച്ചു പോകും നേരം ഹെലികോപ്റ്ററിൽ വലിയ അപകടമാണ് ഉണ്ടായത്. തലനാരിഴക്കാണ് അമിത്ഷാ ഇന്നലെ രക്ഷപ്പെട്ടത്. വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെല്ലാം തന്നെ വൈറലായി മാറിയിരിക്കുകയാണ്. ആ വീഡിയോ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാകും ഹെലികോപ്റ്ററിൻ്റെ ബാലൻസ് നഷ്ടപ്പെട്ടിരിക്കുകയാണ് എന്നുള്ളത്. എന്നാൽ ഹെലികോപ്റ്റർ നിയന്ത്രിക്കുന്ന പൈലറ്റിൻ്റെ കൃത്യമായ ഇടപെടലാണ് അമിത്ഷാക്ക് തൻ്റെ ജീവൻ രക്ഷപ്പെടാൻ കാരണമായത്. അതെ, ഇത് ഒരു മുന്നറിയിപ്പായി അമിത്ഷാ എടുക്കേണ്ടതുണ്ട്. മറ്റുള്ളവരെ ആക്രമിച്ചും മറ്റുള്ളവർക്ക് നേരെ അക്രമം അഴിച്ചുവിട്ടും അധികാരത്തിലെത്താൻ ശ്രമിച്ചാൽ ദൈവം ഇത്തരത്തിലുള്ള മുന്നറിയിപ്പുകൾ കാണിച്ചു തരും. അതെ, ഇതെല്ലാം ഇനിയെങ്കിലും നല്ല നിലയിൽ മുൻപോട്ട് പോകാനുള്ള മുന്നറിയിപ്പുകളായി എടുക്കേണ്ടതുണ്ട്. അതെ, ഇന്നലെ ഇത്തരത്തിൽ വലിയ ഒരു അപകടം സംഭവിച്ചിരുന്നുവെങ്കിൽ, രാജ്യത്തിൻ്റെ ആഭ്യന്തരമന്ത്രിക്ക് ഇത്തരത്തിൽ അപകടം പറ്റിയിരുന്നുവെങ്കിൽ അത് വലിയ കോലാഹലങ്ങൾക്ക് കാരണമാകുമായിരുന്നു. എന്നാൽ ഹെലികോപ്റ്റർ നിയന്ത്രിച്ചിരുന്ന പൈലറ്റിൻ്റെ കൃത്യമായ ഇടപെടലാണ് ഈ ഒരു അപകടത്തിൽ നിന്നും അമിത്ഷായെ രക്ഷിച്ചത് എന്ന് ആ വീഡിയോ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതെ, ഇന്നലെ വളരെയധികം ഈ വീഡിയോ സോഷ്യൽ മീഡിയ ഒന്നാകെ ചർച്ച ചെയ്യുകയായിരുന്നു. എല്ലാ രാഷ്ട്രീയക്കാലും ഇലക്ഷൻ്റെ തിരക്കിലാണ്. അതെ, നമ്മുടെ ഇന്ത്യയിൽ ഇന്ത്യാ സഖ്യം അധികാരത്തിൽ വരാനുള്ള സാധ്യതകൾ നമുക്ക് കാണാൻ സാധിക്കുകയാണ്. ബി ജെ പി സർക്കാർ അധികാരം നഷ്ടപ്പെടാനും അതുപോലെ ഇന്ത്യാ സഖ്യം അധികാരത്തിൽ വരാനുമുള്ള എല്ലാ സാധ്യതകളും ഈ ഇലക്ഷനിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതെ, ജനങ്ങളെ വേർതിരിക്കാത്ത, ജനങ്ങൾക്ക് അക്രമങ്ങൾ അഴിച്ചുവിടാത്ത, ജനങ്ങൾക്ക് ഉപകാരമുണ്ടാകുന്ന സർക്കാരാണ് നമുക്കിവിടെ അധികാരത്തിൽ വരേണ്ടത്. അല്ലാതെ മതം പറഞ്ഞും ജാതി പറഞ്ഞും ജനങ്ങളെ വേർതിരിക്കുന്ന, ജനങ്ങളെ തമ്മിൽ തല്ലിക്കുന്ന, ഒരു മതവിഭാഗത്തിന് നേരെ മാത്രം തരുന്ന സർക്കാരല്ല നമുക്കാവശ്യം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ രാജ്യത്ത് ശാന്തിയും സമാധാനം നിലനിർത്തി തരട്ടെ. ജനങ്ങൾക്ക് ഉപകാരപ്രദമായ നേതാക്കൾ ഇന്ത്യയിൽ അധികാരത്തിൽ വരട്ടെ. ആമീൻ. ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്താൻ കാരണമായവർക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണം എന്ന് ഉറപ്പെടുത്തി ഇൻഷാല്ലാ മറ്റൊരു വീഡിയോയുമായി നമുക്ക് പിന്നീട് കാണാം. ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തുഹു.